ഹായ് ഡീസ്, എല്ലാവർക്കും പൊന്നുകളിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ബോൾസം പ്ലാൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് 50 പേർക്കുള്ള ബോൾസം പ്ലാൻസ് ആണ് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ വേരിയേറ്റഡിൻ്റെ രണ്ട് വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്, കാരണം എന്ന് വെച്ചാൽ വൈറ്റും പിങ്കും. അപ്പം ഇത് രണ്ട് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫിനാണ് ഏറ്റവും ക്യൂട്ട്. അപ്പോൾ നല്ല രീതിയിൽ റൂട്ട് വന്ന് നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്. നമ്മൾ ജൈവ രീതിയിലാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഇപ്പം തന്നെ മൊട്ടുകൾ വരാറായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫാണ്. അപ്പം ഇത് നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്താൽ എന്ത് ഭംഗിയെന്നുള്ളത് കാണാൻ. ഇതിൻ്റെ വൈറ്റും ആ പിങ്കും കൂടെ ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കുറേ അധികം ഇതുപോലെ 50 പേർക്കുള്ള സ്റ്റോക്കാണ് നമ്മളിവിടെ വെച്ച് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും ഇത് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ഞാൻ നമ്പർ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അതിനുള്ള റിപ്ലൈ ഒക്കെ തരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് സെറ്റ് മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങാം. ഇപ്പോൾ വൈറ്റും പിങ്കും മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങാം കേട്ടോ. അത് പ്ലസ് സി സി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ കുറേ അധികം ഹൈബ്രിഡിൻ്റെ ഇനത്തി വരുന്ന ബോൾസം പ്ലാൻസിൻ്റെ ഇതുണ്ട്. നല്ല ഹെൽത്തി ആട്ടോ, ഇതെല്ലാം ജൈവ രീതി ആട്ടോ. ഇതുകൊണ്ട് നല്ല നല്ല റോട്ടേഡ് ആയിട്ട് വന്ന് നല്ല ഹെൽത്തിയാണ്. ഒരാഴ്ച വെച്ചാൽ മതി, ഇപ്പം തന്നെ മൊട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ പിടിച്ചു കിട്ടും. അത് ചെറിയ ജീഫി ബാഗിൽ ചെറുതൊന്നുമല്ല, നല്ല വലുപ്പത്തിലുള്ള പ്ലാൻസ് ആണ്. അപ്പം ഇത് വേണ്ടവർക്കും ഇതും ആഡ് ചെയ്യും. ട്രാൻസിറ്റ് കളറുണ്ട്, റെഡ് നല്ല തിരുതിരുന്ന പൂക്കളുണ്ടാകുന്ന ഇനത്തി വരുന്ന കളേഴ്സാണ് ഉള്ളത്. എപ്പോഴും പൂക്കളാണ്. അപ്പം ഇങ്ങനത്തെ ഉണ്ട്, ഇതൊരു 50 എണ്ണം ഉണ്ട്. അതും പലതരത്തിലുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ രണ്ട് ഇതായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെൽത്തി, ആരും ഇനി പരാതിപ്പെടേണ്ട. ചെറിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആരും പരാതിപ്പെടില്ല. എല്ലാം നല്ല റൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ഇതെല്ലാം റൂട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. 50 പേർക്കുള്ള സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും ഇത് ലഭിക്കുന്നത് കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ സ്പീഡ് ആൻഡ് സേഫ് വഴി ഫ്രഷായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നതായിരിക്കും. നമ്മളൊത്തിരി ചെടികൾ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് പിന്നെയും പിന്നെ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി എല്ലാവരോടും ഒത്തിരി താങ്ക്സ് ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന പ്ലാൻസ് പിടിച്ചിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടി നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അത് കാണുമ്പോൾ ഒത്തിരി സന്തോഷം. അതുകൊണ്ടാണ് പിന്നെയും പിന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാൻസുകളാണ്. അതിൻ്റെ ഒരു നാടൻ വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ ഇത് നല്ല ഭംഗിയാണ്. ഇതുപോലെ നാടനാണെങ്കിലും ഇതിനകത്ത് ഈ മിനിയേച്ചർ ടൈപ്പ് വരും കേട്ടോ. നല്ല പുഷ്ടായിട്ട് നിൽക്കും, ഒത്തിരി ഹൈറ്റ് പോകത്തില്ല. ഇതുണ്ടോ, ഒരു പോട്ടിനകത്ത് ഇങ്ങനെ തിങ്ങി തെറിഞ്ഞ് എപ്പോഴും പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതും ഇച്ചിരി ഹൈറ്റൊക്കെ വരുന്നതാണ്. നല്ല എപ്പോഴും പൂക്കളാണ് കേട്ടോ. നല്ല കളറാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഈ ബോൾസൊക്കെ എങ്ങനെയാണ് നടുന്നതെന്നൊക്കെ അറിയാമല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് ഇതെങ്ങനെയാണ് നടന്നതെന്നും നമ്മൾ ഈ വീഡിയോ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് കാണിക്കുക എങ്ങനെയാണ് ചെയ്യുന്നതെന്നും, അത് റിപ്പോർട്ട് ചെയ്യുന്ന അതിനകത്ത് പോട്ട് മിക്സൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇപ്പം വേനൽക്കാലമാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങി വെക്കാം, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഇത് പ്ലാൻസ് വാങ്ങിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം കിട്ടിയാലുടനെ നിങ്ങളത് കുറച്ച് വെള്ളം തളിച്ച് അതിൻ്റെ റൂട്ടിലേക്ക് കൊടുത്തൊന്ന് ഹെൽത്താക്കുക ആദ്യം ചെയ്യേണ്ട മെയിനായിട്ട്. അല്ലാതെ പെട്ടെന്ന് കിട്ടിയ ഉടനെ നിങ്ങൾ പോട്ടിലേക്ക് കൊണ്ട് വെക്കരുത്. ഹലോ, അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തളിച്ച് അത് വെക്കുക. അതിന് ശേഷം നമുക്കിനി പോട്ട് മിക്സ് തയ്യാറാക്കുക അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടുണ്ട് നല്ലൊരു ഇതുപോലൊരു പോട്ട് എടുക്കുക. ഡ്രെയിനേജ് ഒക്കെ നല്ലതായിട്ട് പോകുന്നൊരു പോട്ട് ഇതുപോലെ എടുക്കുക. എടുത്തതിന് ശേഷം ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് രണ്ടുമൂന്ന് ഇതുപോലെ കല്ലിട്ട് കൊടുക്കാവേ. മണ്ണ് ഒന്ന് സെറ്റാകാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളമൊക്കെ പോകാൻ വേണ്ടി ഇങ്ങനെ കൊടുക്കുന്നു. അതിന് ശേഷം തന്നെ ഞാനിവിടെ ഒരു പോട്ടി മിക്സ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ മിക്സ് ചെയ്തേക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇതുണ്ട്, ഇതുപോലെ ഇരിക്കും നമ്മുടെ പോട്ടി മിക്സ് ഇതേ ഇതുപോലെ ആയിരിക്കണം കേട്ടോ. അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കണേ. അതുകൊണ്ട് നമ്മുടെ സാധാ മണ്ണ്, കുറച്ച് ചാണകപ്പൊടി, പിന്നെ മണൽ, പിന്നെ കുറച്ച് സാഫ് ഇടാം കുറച്ച് വേണമെങ്കിൽ. പിന്നെ ഒക്കെ ചകിരിച്ചോറുണ്ടെങ്കിൽ ഇടാം, ഉള്ളവരിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്താൽ മതി. അത് അല്ലെങ്കിൽ കുമ്മായപ്പൊടി ഇച്ചിരി മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു ഇത്ര എടുക്കുക. അങ്ങനെ എടുത്തതിന് ശേഷം ഒരു മുക്കാൽ ചട്ടിയോളം നിറച്ചാൽ മതി കേട്ടോ. ഒത്തിരിയൊന്നും വേണ്ട, ഒരു മുക്കാൽ ചട്ടിയോളം ഇങ്ങനെ നിറച്ച് കൊടുക്കുക. ചിലവരിങ്ങനെ ഒത്തിരി പൊക്കിയായിട്ട് ഇങ്ങനെ ചെടിയൊക്കെ നടും, അങ്ങനെ ചെയ്യരുത്. ഇതിൻ്റെ ഒരു ഇതുണ്ടോ, ഏകദേശം ഒരു പകുതിയോളം വന്ന് ഇതുപോലെ പൊട്ടി മിക്സ് ഇങ്ങനെ എടുക്കുക.
അപ്പോൾ നമ്മളൊരു മുക്കാൽ ഭാഗം ഇതുപോലെ പോട്ടിമീസ് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ നമുക്കിതുപോലൊരു പ്ലാന്റ് അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഉള്ളൊരു പ്ലാന്റ് നമ്മൾ അതിൻ്റെ സെൻറ്ററായിട്ട് ഒരു ചെറിയൊരു ഹോളിടുക. ഹോളിട്ടതിന് ശേഷം നമുക്ക് ഈ പ്ലാന്റ് പതുക്കെ എടുത്തിങ്ങനെ വെക്കാം. ഉണ്ടോ, നമ്മൾ നിങ്ങൾക്ക് തരുമ്പോൾ ഇതേ രീതിയിലായിരിക്കും ഉണ്ടോ, നല്ല നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒത്തിരി ഇതിൻ്റെ പൊട്ടി വരുന്നതാണല്ലോ സ്റ്റെമ്മിൽ നിന്ന്, പെട്ടെന്നായിക്കോളാം കേട്ടോ. അല്ലേ, ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, വെച്ചിങ്ങനെ അപ്പോഴേക്ക്. അപ്പോൾ ആ ചകിരിച്ചോറുണ്ട്, അപ്പോൾ ഇത്രയും കാര്യമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുമ്പോൾ അതുപോലെ ആയിരിക്കും, ആ ചകിരിച്ചോറോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം എന്നിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും കേസേ ഉള്ളൂ. പിന്നെ നമ്മൾ ഷേഡി വെക്കുക, പിന്നെ സൈഡിൽ കൂടെ ഇടയ്ക്ക് രാവിലെയൊക്കെ ഒന്ന് ഒരു നേരമൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ഇച്ചിരി വെള്ളം തളിച്ച് കൊടുത്താൽ മതി. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, ഓവർ വെള്ളം ഒഴിക്കരുത്. ഇപ്പോൾ ആദ്യം ഒഴിക്കുമ്പോൾ ഇച്ചിരി ഇങ്ങനെ ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ശകലിച്ച് തളിച്ച് കൊടുക്കാവുള്ളൂ, ആ മണ്ണൊന്ന് നനയുന്നത് മാത്രമായിട്ട്. അപ്പം അത് കഴിഞ്ഞ് നല്ല രീതിയിൽ ഇതായി വന്നോളും. ഇപ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് ഒരു രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പം ആയ ഒരു പ്ലാന്റ് ഞാൻ കാണിക്കാം കേട്ടോ. ഇതുണ്ട്, അതുകൊണ്ട് ഒറ്റ മൂടാണ് വെച്ചേക്കുന്നത്. എന്ത് നല്ല ക്യൂട്ടാ നോക്കി, ഇതുപോലെ എന്താ വൈറ്റ് ഫ്ലവർ നല്ലതായിട്ട് കണ്ടു. ഇപ്പോൾ വന്ന് അതേ ധാരാളം മൊട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ട് ഒറ്റ ഒരു ഇതുപോലെ ഒരു മൂട് വെച്ചതാണ് കണ്ടോ, ശ്രദ്ധിച്ച് നോക്കി. അപ്പോൾ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് വന്നേക്കുന്ന കണ്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ, നല്ല ഭംഗിയാണ്. ഇതുകൊണ്ട് ആദ്യം നല്ലതായിട്ട് വന്ന് ഇതുപോലെ ഒരു രണ്ട് മൂന്നാഴ്ച ആകുമ്പോഴത്തേന് ഇതുപോലെ പൂട്ട് തിങ്ങി നിറഞ്ഞ് ഇതുപോലെ ഫ്ലവറൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് നമ്മുടെ മുറ്റത്തൊക്കെ വെക്കാൻ. നല്ല രീതിയിൽ നമുക്ക് അങ്ങ് ആക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ അമ്മ രണ്ട് മൂട് ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതുകൊണ്ട് ഇത് പിങ്കിൻ്റെയാണ് കേട്ടോ, ഇതിന് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ കൈക്കെട്ടി ഉടനെ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഉണക്ക ചാണപ്പൊടിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഈ പുളിപ്പിച്ച ചാണകമൊക്കെ വെള്ളമില്ലേ ഇങ്ങനെ വെക്കുന്നത്, അതൊക്കെ നമുക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇരട്ടി വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടലപ്പിണ്ണാക്കും എല്ലാം കൂടി ഇട്ട് പുളിപ്പിച്ച് വെക്കുമല്ലോ, അതൊക്കെ വെച്ചിട്ട് ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ മതി. ജൈവ രീതിയിലാകുമ്പോൾ ഒരു കുഴപ്പമില്ല, ഇതുപോലെ നല്ല ഫ്രഷായിട്ട് തന്നെ നിന്നോളും. ഉണ്ട്, നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ഇതുണ്ട്. അതിൻ്റെ ആ ലീഫിനാണ് ഫ്ലവറിനേക്കാളും അതിൻ്റെ ഭംഗിയ ലീഫാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ സഹകരിക്കുക. നമുക്കിതുപോലെ ഇഷ്ടം പോലെ നാടൻ രീതിയിൽ പലതരത്തിലുള്ള വെറൈറ്റികൾ ഞാൻ പിടിപ്പിച്ച് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം, വാങ്ങി വെക്കാം കേട്ടോ. ഓക്കെ, ഇത്രയും നേരം വീഡിയോ കണ്ടതിന് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഓക്കെ, താങ്ക് യു. അപ്പം നമ്മൾ പറഞ്ഞതിന് ഒത്തിരി മിസ്റ്റേക്കൊക്കെ ഇടയ്ക്ക് കാണുമായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, ഇങ്ങനെയൊക്കെ പെട്ടെന്ന് വന്ന് ഓരോ വീഡിയോ എടുക്കുന്നതാണ്. അപ്പം ഡയറക്റ്റായിട്ട് ഇങ്ങനെ പറഞ്ഞൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ചൊക്കെ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ വരും. എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കയ്യിൽ ഇത് വെച്ചിട്ടാണ്, മൊബൈൽ വെച്ചാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും സഹകരിക്കും. ഓക്കെ, താങ്ക് യു.